ഹായ് ഫ്രണ്ട്സ്, ഫുഡ് റെസിപ്പീസ് ആൻഡ് അതേഴ്സ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് അതുൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി ചിക്കൻ കറി ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ വീഡിയോയിൽ ചെറിയ മിസ്റ്റേക്ക് ഇതൊക്കെ ഉണ്ട്, അത് നിങ്ങൾ ഒന്ന് ക്ഷമിക്കുക. എൻ്റെ ക്യാമറ ഇതൊന്നും വോയിസ് റെക്കോർഡ്സൊന്നും ഇല്ലാത്തതാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. അപ്പോൾ നമുക്കൊരു ഉരുളി വെച്ചെടുക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഈ ഉരുളിയിൽ വെള്ളത്തിൻ്റെ അടുത്ത് വെച്ചിട്ടാണ് ഒന്ന് ഉരുളിക്ക് ഇങ്ങനെ വെള്ള കുത്തുള്ളൂ. വെളിച്ചെണ്ണ നല്ലമാതിരി ചൂടായിട്ട് വെളിച്ചെണ്ണ നല്ലമാതിരി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിത് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടി അരച്ചിട്ടുള്ളതാണ്. അത് ഇട്ട് കൊടുക്കാം അതിലേക്ക്, വെളിച്ചെണ്ണയിലേക്ക്. അത് നല്ലമാതിരി ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല പുകയാണ്, അടുപ്പിലാണ് കത്തിക്കുന്നത്, അതാണ് നല്ല പുക ആയിട്ട് വരുന്നത്. അത് സബോള ഇട്ട് കൊടുക്കാം. സബോള നല്ലമാതിരി ഇഞ്ചി ഇതിലേക്കൊക്കെ ആയി നല്ലമാതിരി ബ്രൗൺ കളറായി വരണം സബോളയ്ക്ക്. അപ്പോൾ ഇത് സബോളക്ക് ഇത് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. നമുക്കിത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം അതിലേക്ക്. എന്നിട്ട് ഇത് നല്ലമാതിരി മിക്സ് ചെയ്യുക. അതിൻ്റെ മണം ഇതൊക്കെ ഓണാരെ നല്ലമാതിരി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നല്ലമാതിരി മിക്സായി വന്നിട്ടുണ്ട്. നമുക്ക് തക്കാളി ആഡ് ചെയ്യാം അതിലേക്ക്. തക്കാളി ഇപ്പോൾ ഇത് നല്ലമാതിരി മിക്സായി വന്നിട്ടുണ്ട് മസാലയുടെ ഒപ്പം. നമുക്ക് കുറച്ച് മല്ലിയിലല്ല മല്ലിയില ഇല്ലാത്തതുകൊണ്ടാണ് മല്ലിയില ഇടത്. നമുക്ക് വേപ്പില ഇട്ട് കൊടുക്കാം അതിലേക്ക്. വേപ്പില ഇട്ട് നല്ലമാതിരി മിക്സ് ആയിട്ട് വരട്ടെ. അപ്പോൾ അതേ വേപ്പിലൊക്കെ മിക്സ് ആയി വന്നിട്ട് നമുക്ക് ചിക്കൻ ആഡ് ചെയ്യാം. ഒരു 3 കിലോ ചിക്കനാണ് എടുത്തേക്കണത്. നിങ്ങൾ ചിക്കനൊക്കെ നല്ലമാതിരി മിക്സാക്കി കൊടുക്കാം അതിലേക്ക്. മസാല ഇതായിട്ട് നല്ലമാതിരി മിക്സാക്കി കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും മിക്സാക്കുക മസാല ഇതാക്കിയിട്ട്. അത് ചിക്കനിലേക്ക് ഇത് മസാല നല്ലമാതിരി ഇതാക്കി പുരട്ടി ഇതാക്കി വന്നിട്ടുണ്ട്, മിക്സാക്കി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് കല്ലുപ്പാട്ടോ ഇടുന്നത്. പൊടിയുപ്പ് ചിക്കൻ കറിയിൽ പൊടിയുപ്പിനെക്കാട്ടും നല്ലത് കല്ലുപ്പ് ഇടുന്നത്. അപ്പോൾ അത് കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലമാതിരി മിക്സ് ചെയ്യാത്. ഇത് നല്ലമാതിരി മിക്സായി വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ ഒന്ന് വെന്ത് വരുമ്പോൾ നല്ലമാതിരി ചിക്കനിൽ വെള്ളം നല്ലമാതിരി ഇറങ്ങും. ഞങ്ങൾക്ക് കുറച്ച് ചാറാക്കി വേണം എടുക്കാനായിട്ട്, അതുകൊണ്ട് ഇന്ന് വെള്ളം ഒഴിച്ചേക്കണം. നല്ലമാതിരി മിക്സാക്കി കൊടുക്കാം. ചിക്കനിൽ നല്ലമാതിരി മിക്സാക്കി വെള്ളമൊക്കെ കുറേശ്ശെ ഇറങ്ങി വരും. ഇത് മൂടി വയ്ക്കാം. ചിക്കൻ കറി മൂടി വയ്ക്കാം. നമുക്കൊരു അരമണിക്കൂർ വേവിക്കാൻ വയ്ക്കാം. അപ്പോൾ അതേ നമുക്ക് തുറന്നു നോക്കാം. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് ചിക്കൻ കറി. പിന്നെ ഒരു സാധനം കൂടി ആഡ് ചെയ്യേണ്ട ഇതിലേക്ക്. കണ്ടില്ലേ, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ചാറായിട്ട് വെള്ളമൊക്കെ അതേ നല്ലമാതിരി ഇറങ്ങിയിട്ടുണ്ട്. നമുക്കത് ഗരം മസാല പൊടിച്ചതാട്ടത്, അത് ആഡ് ചെയ്യാം. ഗരം മസാല ആഡ് ചെയ്ത് തുടങ്ങാം. അതിന് നല്ലമാതിരി ഒന്ന് മിക്സ് ചെയ്യാം.
അത് കഴിഞ്ഞ് ഒരു ചെറുനാരങ്ങയുടെ പകുതി നമുക്ക് ഒഴിച്ചെടുക്കാം. ഫുള്ളായിട്ട് ഒഴിച്ചിട്ടുണ്ട് ചെറുനാരങ്ങ പകുതി. എന്നിട്ട് നല്ല മാതിരി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ല മാതിരി മിക്സായി വന്നിട്ടുണ്ട്. പിന്നെ അവസാനമായിട്ട് കുറച്ച് വേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഉണ്ടാക്കിയ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് കഴിച്ചു നോക്കാം. കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്. പക്ഷേ ഇത് വെച്ചിട്ട് ഇപ്പം തന്നെ എടുത്തോളൂ. അപ്പോൾ വലിയ ടേസ്റ്റ് തോന്നിക്കില്ല. നാളേക്ക് സംഭവം കുറച്ച് നേരം കഴിഞ്ഞിട്ട് എടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇപ്പോൾ വെച്ചപ്പോൾ തന്നെ ടേസ്റ്റ് നോക്കിയതല്ല. അപ്പോൾ വലിയ ടേസ്റ്റ് തോന്നും, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.